വെച്ചിട്ടുണ്ട്. ഐറ്റം വിളമ്പിക്കോളൂ. അമ്മ വിശക്കണു, വേഗം വിളമ്പൂ. ദാ വന്നു വന്നു. അപ്പൊ അമ്മന്റെ ഓണസദ്യ വിളമ്പിട്ടേ. ആദ്യം ഉപ്പ് വിളമ്പണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇഞ്ചിപ്പുളി, അച്ചാർ. ഇതെന്താണ് അറിയോ? ചക്കര വരട്ടി. അച്ചാർ. ഇതെന്താണ്? കാബേജ് ഉപ്പേരി. ഇതെന്താ അറിയോ? ഇത് കൂട്ടുകറി. മസാല. അടുത്തത് അവിയൽ. കപ്പയ്ക്ക വരട്ടിയത്. കൊത്തവര ഉപ്പേരി. അവരത്തോരൻ. ബീറ്റ്റൂട്ട് പച്ചടി. ബീൻസ് ഉപ്പേരി. അടുത്തത് പടപട പപ്പടം. അടുത്തത് നമ്മുടെ ചെറുപഴം. അടുത്തത് നമ്മുടെ ചോറ് പോരട്ടെ. അടുത്തത് നമ്മുടെ ചോറിന് വെട്ടിയ സാമ്പാർ പോരട്ടെ. അപ്പൊ നമ്മൾ കഴിക്കാൻ തുടങ്ങാം. അമ്മ ദാ ഒരുപാട് കഴിക്കുമ്പോ പ്ലീസ് മാ. അമ്മ പ്ലീസ് മാ കഴിക്കുമാ. കഴിച്ചു. സൂപ്പർ. പായസം വരട്ടെ. അടുത്തത് നമ്മുടെ പായസത്തിനോട് ഇല്ലേ ചെറുപഴം ഇങ്ങനെ ഉടച്ചിട്ടില്ലേ കഴിച്ച് നല്ല ടേസ്റ്റാണ്. കഴിച്ച് നോക്ക്. മൂന്നും കൂടെ മിക്സ് ചെയ്യും.